സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്ന് ലോകാരോഗ്യ സംഘടന ആത്മഹത്യക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനമായി ആചരിക്കുകയാണ്. ക്രിയേറ്റിംഗ് ഹോപ്പ് ത്രൂ ആക്ഷൻ എന്നൊരു മുദ്രാവാക്യമാണ് ഈ കഴിഞ്ഞ 3 വർഷങ്ങളിലേക്ക് അത് നൽകിയിരുന്നത്. ആത്മഹത്യകളെ തടയാൻ കൂട്ടായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ആവശ്യമാണെന്ന് ധ്വനിപ്പിക്കാൻ. ഇന്നാകട്ടെ G20 ഉച്ചകോടി രാജ്യങ്ങൾ തമ്മിൽ വിവിധ തലങ്ങളിൽ സഹകരണങ്ങളും ഇടനാഴികളും തുറന്നിടുകയാണ്. ആഫ്രിക്കൻ യൂണിയനെ കൂടി ഈ സംഘത്തിൽ ചേർക്കുകയും ചെയ്യുന്നു. കൂട്ടുത്തരവാദിത്വവും പരിഗണനകളും, കളക്റ്റീവ് ആക്ഷൻ, ഈ ദിവസങ്ങളിൽ ഈ ചിന്തകളാണ് പ്രബലപ്പെടുന്നത്. ഇവയ്ക്ക് എത്രമാത്രം വേരോട്ടമുണ്ടെന്ന് കാലം തെളിയിക്കുമായിരിക്കും. ഇന്നാകട്ടെ വചനവേദിയിൽ ഇപ്രകാരം ഒരു സംഘാത്മകതയാണ്, ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ് നാം ശ്രദ്ധിക്കാൻ പോകുന്നതും. Ezekiel 33 തെറ്റ് ചെയ്യുന്നവനെ സൗമ്യമായി, ഉത്തരവാദിത്വപരമായി എങ്ങനെ തിരുത്തണമെന്ന് പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണിത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രവാചക ദൗത്യമായി, വ്യക്തിപരമായ ഉത്തരവാദിത്വമായി പകരുകയും ചെയ്യുന്നുണ്ട്. തിരുസഭയുടെ ആധ്യാത്മിക വഴികളിൽ വേരൂന്നിയിരിക്കുന്ന വളരെ അർത്ഥവത്തായ ഒരു ശീലമുണ്ട്, കൊറക്സിയോ ഫ്രത്തേർണ, ഫ്രറ്റേണൽ കറക്ഷൻ, സാഹോദര്യത്തോടെയുള്ള തിരുത്ത്. സഭയിലെ വ്യവസ്ഥാപിത ക്രമങ്ങളും അധികാര ചുമതലകളും കൊണ്ട് ഉറപ്പിക്കപ്പെടുന്ന നൈയായികമായ അനുസരണമുണ്ട്. അതിനെ ലംഘിച്ചാൽ അതിന് തക്കതായ ശിക്ഷകളും തിരുത്തുകളും വ്യവസ്ഥാപിതമായി സാധ്യവുമാണ്. എന്നാൽ ആത്മാവിൻ്റെ രക്ഷയാണല്ലോ പ്രധാന നിയമം. സാലുസാനിമാരും സുപ്രേമ ലെക്സ് എസ്തോ. അതുകൊണ്ട് തന്നെയാണ് സാഹോദര്യത്തോടുള്ള തിരുത്ത് യഥാർത്ഥത്തിൽ അമിതമായ അധികാരപ്രയോഗത്തിന് തന്നെയുള്ളൊരു തിരുത്തായി മാറുന്നതും. അത് സുവിശേഷാനുസൃതമായ ഒരു ഉത്തരവാദിത്വമാണ്. Subhashitangal 27:6 നാം തെറ്റുതിരുത്താതെ നിശബ്ദനായിരുന്നാൽ, ആ തെറ്റിൽപ്പെട്ട് ഒരുവൻ നശിക്കാനിടയായാൽ, അവൻ്റെ തെറ്റിനേക്കാൾ ഗുരുതരമാണ് നമ്മുടെ നിശബ്ദതയെന്ന് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്. എൻ്റെ തെറ്റുകളെ വസ്തുനിഷ്ഠമായി കാണാൻ എനിക്കൊരിക്കലും സാധിക്കില്ല. അതിനാൽ തന്നെ മറ്റൊരാളുടെ നിരീക്ഷണവും തിരുത്തുകളും അത്യാവശ്യമായി വരുന്നു. മാനുഷിക ഘടന തന്നെ അങ്ങനെയാണ്. മാത്രമല്ല, നാം പരസ്നേഹത്തിൻ്റെ നിയമത്തിനെ പൂർത്തീകരിക്കുന്നൊരു പ്രവൃത്തിയുമാണിത്. അത് ആനന്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉപവിയുടെയും ഫലങ്ങൾ ഉളവാക്കുന്നു. അത് നീതിയുടെ അനിവാര്യതയാണ് എന്ന് Ezekiel പ്രവാചകനും യാക്കോബ് ശ്ലീഹായും പഠിപ്പിക്കുന്നുണ്ട്. അത് അതിസ്വാഭാവികമായ വാത്സല്യവും ശരണവും ഉളവാക്കുന്നു. പുണ്യവന്മാരുടെ ഐക്യം, കമ്മ്യൂണിയൻ ഓഫ് സെയിൻസ് എന്ന സത്യത്തിൻ്റെ ആവിഷ്കരണമാണിത്. ഈ ദിവസങ്ങളിലെല്ലാം നാം കാണുന്നത് പോലെ ശ്ലീഹ താൻ അഭിസംബോധനം ചെയ്യുന്ന സഭാസമൂഹങ്ങളെ വിശുദ്ധരെന്ന് വിളിക്കാറുണ്ടല്ലോ. ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നവരാണവർ. അതൊരു ഒറ്റത്തവണ സംഭവമല്ല, ജീവിത വഴിയാണ്. പുണ്യവാന്മാരുടെ ഐക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ പദവി എന്നത് മരണാനന്തരം ചാർത്തിക്കിട്ടുന്ന ഒരു പട്ടമല്ല, അത് ഈ ധരയിൽ തന്നെ മിഴുവേറുന്ന ഒന്നാണ്. ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ വിശുദ്ധീകരണം തന്നെയാണല്ലോ. 1 Thessalonians 4 കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ട ഒരു പ്രയോഗം ഓർത്താൽ, ഇതൊരു ദ്വിതീയ പ്രഥമമാണ്, A second first. നമ്മുടെ ഉത്ഥാനം ദ്വിതീയ പ്രഥമമായിരുന്നല്ലോ. അത് ജീവിതാവസാനം സംഭവിക്കേണ്ടതല്ല. നാം ഉയർപ്പിക്കപ്പെട്ടവരാണ് ജീവിതാരംഭത്തിൽ തന്നെയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്. നമുക്കായി ദൈവം ഒരുക്കുന്ന വിശ്രമം അഥവാ ശാബതവും അങ്ങനെ തന്നെ. ഇന്നലെ നാം അത് കാണുകയായിരുന്നു. മനുഷ്യപുത്രൻ ശാബതത്തിൻ്റെയും അതിനാഥനാണെന്ന് പറയുമ്പോൾ, ജീവിതപാച്ചിലുകളുടെ അവസാനമല്ല ഈ വിശ്രമം. ദൈവത്തിൽ വിശ്രമിച്ചുകൊണ്ട് തന്നെയാണ് നാം അധ്വാനിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അതൊരു സെക്കൻഡ് ഫേസ്റ്റ് ശാബത്താണ്. അതുകൊണ്ട് തന്നെയാണ് ശരീരങ്ങളുടെ ഉയർപ്പും പുണ്യവാന്മാരുടെ ഐക്യവുമെല്ലാം ഒറ്റ ശ്വാസത്തിൽ നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രഖ്യാപിക്കുന്നത്. ഇന്ന് Ezekiel പ്രവാചകനെ ദൈവം ഈ സാഹോദര്യപരമായ തിരുത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്. നീ പറയുന്നത് ഒരുപക്ഷെ ആ ജനം കേൾക്കില്ലായിരിക്കാം. Ezekielന്റെ തൊട്ടു മുൻപേ വരുന്ന ജെറമിയയുടെ അനുഭവം വ്യത്യസ്തമായിരുന്നില്ല. Jeremiah 6:17 പക്ഷേ നീ പറയുക തന്നെ ചെയ്യണം. അവരുടെ തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പുകളും അവർക്ക് തന്നെ വിനയായി മാറും, അല്ലെങ്കിൽ അനുഗ്രഹമായി മാറും. പക്ഷേ അവയെക്കുറിച്ചുള്ള അറിവ് നീ പകർന്നു നൽകണം. ഇന്നലെ നാം ശ്രദ്ധിച്ചതുപോലെ തൻ്റെ ഉടമ്പടിയെ ലംഘിച്ച് അന്യമായി പുറത്തേക്കിറങ്ങിപ്പോകുന്നവരെ ദൈവം എത്ര ആഴത്തിലാണ് വീണ്ടെടുക്കാൻ വരുന്നത്! കുരിശിൻ്റെ അത്രയും ആഴത്തിൽ. ദൈവം ആരെയും തള്ളിവിടുന്നില്ല നാശത്തിലേക്ക്. ആരുടെയും നാശം ദൈവം ആഗ്രഹിക്കുന്നുമില്ല. തിരിച്ചു വരുവാൻ വേണ്ടി അവൻ വീടിൻ്റെ ഉമ്മറപ്പടിക്കൽ തന്നെ കാത്തുനിൽപ്പുണ്ട്. ഒരു ദൈവഭവനത്തിൻ്റെ വ്യവസ്ഥയിൽ മാത്രമേ, രക്തബന്ധങ്ങളുടെ മിടിപ്പിൽ മാത്രമേ ഈ ദൈവിക ചോദനയെ നമുക്ക് വായിച്ചെടുക്കാനാകൂ. എന്നാൽ ദൈവം ഇങ്ങനെ സ്നേഹത്തിൻ്റെ കൊളുത്തിവലി നടത്തുമ്പോൾ അത് മനസ്സിലാക്കാതെ ദൈവം ദുഷ്ടനാണെന്ന് പറഞ്ഞ് ജനം മല്ലടിക്കുകയാണ്. സംഖ്യാപുസ്തകത്തെ ധ്യാനിച്ചപ്പോൾ നാം കഴിഞ്ഞ മാസം കണ്ടിരുന്നു ജനം തങ്ങളുടെ തന്നെ ദുഷ്ടതകൾ ദൈവത്തിൽ ചാർത്തി കൊടുക്കുന്നുവെന്ന്. ഇന്നിതാ ഈ കയ്പ് കലർന്ന പുറപ്പാട് വഴികളെ ഒരു താക്കീതായി ഉൾക്കൊള്ളിക്കുകയാണ് Sankirtanam 95. ഒരു പാറയിലെന്ന പോലെ ദൈവത്തിൽ ഉറയ്ക്കുക, ദൈവത്തിൻ്റെ മുഖം എപ്പോഴും അഭിമുഖീകരിക്കുക, അത്യുച്ചത്തിൽ സ്തുതി അർപ്പിക്കുക എന്ന് ക്ഷണിക്കുന്നൊരു സങ്കീർത്തനം സഭയുടെ ഉണർത്തുപാട്ട് തന്നെയാണ്.
ഇന്ന് ഇന്ന്, അതായത് ഇപ്പോൾ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അത് ഈ ദൈവാനുഭവത്തെ സത്വരമായി അവതരിപ്പിക്കുകയാണ്. ദൈവക്കരുതലിനെ മാനിക്കാതെ നമ്മൾ കയ്പും കലഹവുമായി മാസാ മെറീബ വഴിതെടുക്കരുത്. പദചലനങ്ങളിൽ പോലും ഈ കയ്പ് കലരുന്നതുകൊണ്ടാകാം അത് ആ മണ്ണിൽ ഉറച്ചുപോയത്, ആ ദേശങ്ങൾക്ക് ആ പേര് വീണത്. ഇന്നലെ നാം കാണുകയായിരുന്നല്ലോ ദൈവത്തോട് നാം പുലർത്തുന്ന നിരാസവും ശത്രുതയും പേർന്ന മനോഭാവം. ഈ സങ്കീർത്തനത്തെ ആധാരമാക്കി മൂന്ന് പ്രാവശ്യമാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം സംസാരിക്കുന്നത്. അതിലൊരിക്കൽ പറയുന്നുണ്ട്, നാം ദൈവത്തിന്റെ വിശ്രമത്തിൽ പ്രവേശിക്കാനാകാത്ത വിധം അനുസരണക്കേടിൽ കുടുങ്ങരുതെന്ന്. മനുഷ്യപുത്രൻ ശാപത്തിന്റെയും വിശ്രമത്തിന്റെയും അധിനാഥനാണ് എന്ന് ഇന്നലെ നാം അറിഞ്ഞതുപോലെ, ഇന്ന് ദൈവം എസക്കിയേലിനോട് പറയുന്നത് പോലെ, മനുഷ്യപുത്ര, നിന്നെ ഞാൻ ഇസ്രായേൽ ഭവനത്തിന്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് അതിന്റെ അർത്ഥം. മനുഷ്യപുത്ര, കണ്ണു തുറന്നു നോക്കുക, സമാധാനത്തിന്റെയും വിശ്രമത്തിന്റെയും ആധാരം എന്തെന്നറിയാൻ. ലൂക്ക 19:42. പുറപ്പാട് 17:7 പറയും പോലെ ദൈവം യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ഇടയിലുണ്ടോ എന്നൊരു കയ്പ് നിറഞ്ഞ ചോദ്യം. അതാണ് സങ്കീർത്തനം 95:8 നിഷേധികളുടെ ചുണ്ടിൽ വിടരുന്നത്. ദൈവത്തെ പരീക്ഷിച്ചുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് നാഥൻ ഇന്ന് സുവിശേഷത്തിൽ അതിനുത്തരം പറയുന്നുണ്ട്. Matthew 18:15-20. നാം പരസ്നേഹത്തിൽ യോജിച്ച് ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം സാധിച്ചു തരുവാനായി നമ്മുടെ ഇടയിലുണ്ട് എന്ന്. എന്റെ നാമത്തിൽ ഇന്നലെ സങ്കീർത്തനം 54 ദൈവനാമത്തെക്കുറിച്ച് നമ്മോട് സംസാരിച്ചിരുന്നു. നാമം ഷേം, അത് ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ, അടുപ്പത്തിൻ്റെ, ഉറപ്പിൻ്റെ ഒരു കുറിയാണ്. പഴയ നിയമത്തിൽ ദൈവത്തെ വിളിക്കുന്ന ഒരു രസകരമായ പേരുണ്ട്, സൈന്യങ്ങളുടെ കർത്താവ് എന്ന്, യാഹ്വേ ശബാവോത്ത്. ഉഗ്രപ്രതാപികളായ വാനാരൂപികളുടെ മേൽ വാഴുന്ന അത്യുഗ്രപ്രതാപിയായ ദൈവം. രാജമഹത്വത്തിൻ്റെ സുവർണ കാലഘട്ടങ്ങളിൽ ദേവാലയം വലിയൊരു പെരുമയായി നിന്നിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തെക്കുറിച്ച് സങ്കല്പിക്കപ്പെട്ടൊരു കാര്യമാണത്. വളരെ പകിട്ടുള്ളൊരു ദൈവസങ്കല്പമാണ്. പക്ഷേ ആ ദൈവം മനുഷ്യനോട് അത്ര അടുത്തൊരു ദൈവമായിട്ട് കണക്കാക്കാനാകില്ല. വാനാരൂപികളുടെ ഉഗ്രതലങ്ങൾക്കപ്പുറമാണ് ദൈവം, മനുഷ്യരാകട്ടെ ഇപ്രവും. അതുകൊണ്ട് തന്നെയാകണം കൊളോസിയർ വാനാരൂപികളെ ആരാധിക്കുന്ന ഒരു അബദ്ധ സിദ്ധാന്തത്തിലേക്ക് വീണുപോയത്. ദൈവത്തെ സമീപിക്കാൻ ഇടനിലക്കാരെ വേണമെന്ന വണ്ണം. ശ്രീഹ ഈ അബദ്ധങ്ങളെ കൂടിയാണ് തിരുത്തുന്നത് ഈ ദിവസങ്ങളിൽ നാം കണ്ടതുപോലെ. കൊളോസിയൻ എരസി. ഇന്ന് എസക്കിയേൽ പ്രവാചകൻ നമ്മോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ബാബിലോണിൽ അടിമത്തത്തിലായിരുന്നു. ജനങ്ങളും ദേവാലയം തച്ച് തകർക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ സൈന്യങ്ങളുടെ കർത്താവിന്റെ സിംഹാസനം നഷ്ടപ്പെട്ടുപോയി എന്നൊരു ചിന്ത ഉണരുകയാണ്. അതുകൊണ്ടുതന്നെയാണ് ഈ പ്രവാചക ഗ്രന്ഥത്തിൽ സൈന്യങ്ങളുടെ കർത്താവ് എന്നൊരു പ്രയോഗം ഒരിക്കൽ പോലും കടന്നുവരാത്തത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ദൈവനാമത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചുമുള്ള വിചാരം ഇസ്രായേലിന്റെ ആധ്യാത്മിക മണ്ഡലത്തിൽ ഉയർന്നു വന്നതെന്ന് ചില പണ്ഡിതർ കരുതുന്നുണ്ട്. ഷേം, നാമം, കവോദ്, മഹത്വം. ദേവാലയം തകർക്കപ്പെട്ടാലും ദൈവനാമം വിളിച്ചപേക്ഷിക്കുന്നതിന് തടസ്സമില്ലല്ലോ. പക്ഷെ ദൈവം ഈ ഗ്രന്ഥത്തിലൂടെ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ നല്ലവണ്ണം അടുത്തറിയാമെന്ന്, ഞാൻ നിങ്ങളുടെ കീശയിൽ ഒതുങ്ങുന്നൊരു ദേവാലയമായി നിങ്ങളുടെ ഒപ്പം വരുമെന്ന്. അങ്ങനെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഇഴയടുപ്പം കൂടുകയാണ്. ദൈവനാമം വിളിക്കുക എന്നതും ഒരുമിച്ച് ചേർന്ന് വിളിക്കുക എന്നത് യഥാർത്ഥ ആരാധനയുടെ അടിത്തട്ടുകളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. അംഗച്ചമയങ്ങളും കെട്ടിടങ്ങളും വരുന്നതിന് മുൻപ് ആരാധന യഥാർത്ഥത്തിൽ ദൈവവും പരസ്പരവുമുള്ള ഇഴയടുപ്പമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കൈകൾ കൊണ്ട് നിർമ്മിച്ചിട്ടല്ലാത്ത ഒരു ദേവാലയത്തെ ദർശനം കണ്ടവനാണ് എസക്കിയേൽ എന്ന് മറക്കരുത്. ക്രിസ്തു തന്നെയാണ് ആ ദേവാലയമെന്ന് വെളിപാട് 21 പിന്നീട് നമുക്ക് പറഞ്ഞു തരും. ഇന്നിതാ സുവിശേഷത്തിൽ സഭയാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ് നിർദ്ദേശങ്ങൾ നൽകപ്പെടുന്നത്. എങ്ങനെ പരസ്പരം സ്നേഹിക്കണമെന്നും പരസ്പരം നേടണമെന്നും, മത്സരബുദ്ധിയും പിടിവാശിയും ദാർഷ്യവും കൂടാതെ സഹോദരനെ തിരുത്തണമെന്നും അവനെ നേടണമെന്നും. കാരണം ഒരു എളിയവൻ പോലും നഷ്ടപ്പെടരുത്, നുറുങ്ങരുത് എന്ന് സ്വർഗസ്ഥനായ പിതാവിന് അത്രമേൽ നിർബന്ധമുണ്ട്. സഭ, എക്ലേസിയ എന്നാൽ വിളിച്ചു ചേർക്കപ്പെട്ടവരെന്നാണ് അർത്ഥം. ദൈവത്താൽ വിളിച്ചു ചേർക്കപ്പെട്ടവർ, ദൈവത്തിന്റെ സ്വരം കേട്ടവർ, അതായത് ദൈവത്തിൻ്റെതാണ് സഭ. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ അമിത തീക്ഷ്ണത കൊണ്ടോ അക്ഷമ കൊണ്ടോ ആരും ചിതറിത്തിരിക്കാൻ പാടില്ല. ഇന്നലെ ശ്രീഹ പറയുകയായിരുന്നു കൊളോസിയർ 1:18 എങ്ങനെ ക്രിസ്തു സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാകുന്നുവെന്ന്. അതിനാൽ പരസ്പരമുള്ള സ്നേഹവും തിരുത്തലുമെല്ലാം ഈ ഓർഗാനിക് യൂണിറ്റി, ജൈവ ഐക്യത്തിൽ നിന്നുളവാകുന്നതാണ്. ഒരേ ശരീരത്തിലെ അവയവങ്ങൾ പോലെ ദൈവത്തിൻ്റെ പൂർണ്ണമായ ആവാസ വ്യവസ്ഥയാണ് ക്രിസ്തു. ഫുൾനെസ് ഓഫ് ഗോഡ് ഡ്വെൽസ് ഇൻ ഹിം. ദൈവഭവനത്തിൻ്റെ പൂർണ്ണതയാണവൻ. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കുന്ന മനുഷ്യരായി ഈ ദൈവസാന്നിധ്യത്തിൽ നിലകൊള്ളുക എന്നതാണ് സഭയുടെ മുഖമുദ്ര. ദൈവം നമ്മോടുകൂടെ, ഞാനാകട്ടെ നിന്റെ കൂടെ, ഇതാണ് സഭയുടെ ആന്തരിക ചലനം. സഭ, ദൈവഭവനം, ഒയ്ക്കോസ് തേവൂ, സഹോദര സ്നേഹം, ഫിലാദെൽഫിയ എന്നൊക്കെ വിളിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം നാം ധ്യാനിച്ചതോർത്താൽ സഹോദര സ്നേഹത്തെക്കുറിച്ചുള്ള ഈ അവബോധം, 1 Thessalonians 4:9 നമ്മുടെ ഉയർപ്പിന്റെ പ്രത്യാശയുടെ അവബോധത്തോട് 1 Thessalonians 4:13 ഇഴ ചേർന്നിരിക്കുകയാണ്.
ഇന്ന് സങ്കീർത്തനം 95 പ്രഘോഷിക്കുന്ന പ്രപഞ്ചവിധാതാവായ ദൈവം, അവൻ തന്നെയാണ് നമ്മെ രക്ഷിക്കുന്നവൻ, നമ്മെ കുരിശിലൂടെ താനുമായി അനുരഞ്ജനത്തിനാക്കിയത്. കൊളോസ്യർ 1 ഈ ദിവസങ്ങളിൽ പറയുന്നത് പോലെ അവൻ നമ്മുടെ പാപഘടങ്ങളെ കുരിശിൽ തറച്ച് റദ്ദാക്കി. കൊളോസ്യർ 2 നമ്മോട് പറയും. ഇന്ന് റോമർ 13 പക്ഷെ പറയുകയാണ്, ചില കടങ്ങൾ ബാക്കിയാണ് എന്ന്. എന്ത് കടമാണെന്നോ? സ്നേഹത്തിൻ്റെ കടം. പരസ്പര സ്നേഹമെന്നത് ഒരു കടമാണ്. ഡെറ്റ് ആൻഡ് ഒബ്ലിഗേഷൻ, കടവും കടപ്പാടും. ദൈവം ചൊരിഞ്ഞ കാരുണ്യത്തിനുള്ള പ്രതിനന്ദിയാണത്. ലൂക്ക 7:41 മുതൽ. സ്നേഹം നിയമത്തെ പൂർത്തിയാക്കുന്നു. ക്രിസ്തു ദൈവത്തിൻ്റെ പൂർണ്ണതയാണ് എന്ന് പറഞ്ഞ അതേ വാക്യങ്ങളിലാണ് നാം ഇത് വായിച്ചെടുക്കേണ്ടത്. കാരണം ക്രിസ്തു തന്നെയാണ് സ്നേഹം. അവൻ്റെ ഹൃദയ തികവിലാണ് നിയമം സ്നേഹമായിട്ട് ആവിഷ്കരിക്കപ്പെടുന്നത്. നിയമം കൈയാളുന്ന ആരും ക്രിസ്തുവിനെ കണ്ടെത്തിയില്ലെങ്കിൽ അവർക്ക് ഒരിക്കലും സ്നേഹിക്കാനാകില്ല എന്ന് മാത്രമല്ല, നിയമത്തെ വെറും കല്ലായി കൊണ്ടു നടന്ന് മറ്റുള്ളവരെ ഭാരപ്പെടുത്തുന്നവരായി മാറും. നാം ആരെ സ്നേഹിക്കണം? അയൽക്കാരനെ. ലേവിയർ 19:18. പക്ഷേ ആരാണ് അയൽക്കാരൻ? തീരെ പ്രതീക്ഷിക്കാതിരിക്കുന്നവനായിരിക്കും ഈ അയൽക്കാരൻ. അവരെ നാം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. കാരണം ദൈവം അവരെ നമുക്ക് നൽകിയതാണ്, നാം അവരെ തിരഞ്ഞെടുത്തതല്ല. അതുകൊണ്ട് തന്നെ ഓരോ അയൽക്കാരനും ഓരോ ദൈവിക തീട്ടൂരങ്ങളുമായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നാം തിരുത്തിയിട്ടും കേൾക്കാത്തവനെ ചുങ്കക്കാരനെപ്പോലെയോ വിജാതീനെപ്പോലെയോ കരുതണമെന്ന് ഇന്ന് നാഥൻ സുവിശേഷത്തിൽ പറയുമ്പോൾ അതിനോട് നാം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ക്രിസ്തുപാഠം. ക്രിസ്തു എങ്ങനെയാണ് പാപികളെയും ചുങ്കക്കാരെയും വിജാതീയരെയും സമരായരെയും അയൽക്കാരൻ്റെ വേഷം അണിയിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചത് എന്ന്. നിയമത്തിൻ്റെ കടുംപിടുത്തങ്ങൾ നേർത്ത് നേർത്ത് അങ്ങനെ സ്നേഹം തഴച്ചു വളരുമ്പോൾ മാത്രമാണ് ഈ ഒരു അനുഭവം പൂർണ്ണമാകുന്നത്. ഗലാത്തിയർ 5:14, നിയമം സ്നേഹത്തിൽ ഫലമണിയുന്നു, പൂർത്തീകരിക്കപ്പെടുന്നു. അനകഫാലയോ, എല്ലാം ചുരുട്ടി മടക്കി തലയിൽ ചാർത്തുക എന്നൊരർത്ഥമാണത്. നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണെന്ന് പറയുമ്പോൾ സ്നേഹം നിയമത്തെ മകുണമണിയിക്കുന്നത് പോലെയാണത്. സഭയാകുന്ന ശരീരത്തിൻ്റെ ശീർഷം മൗലി ക്രിസ്തുവാകുന്നത് പോലെ തന്നെ ക്രിസ്തുവാകുന്ന തലക്കെട്ട്. കഴിഞ്ഞ ഞായറാഴ്ചകളിൽ നാം ധ്യാനിച്ചതുപോലെ കെട്ടഴിക്കാനും കുരുക്കാനുമുള്ള അധികാരം പത്രോസിന് നൽകിയതിൻ്റെ തുടർച്ച പോലെ തന്നെ ഇതാ അതിൻ്റെ ആഴവും പരപ്പും പ്രയോഗവുമെല്ലാം സഭയിൽ നാഥൻ നൽകുകയാണ് എന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ. അത് കെട്ടാനും കെട്ടഴിക്കാനുമുള്ള അധികാരം. അനുരഞ്ജന കൂദാശയിലൂടെ സംലബ്ധമാകുന്ന ക്ഷമയും ദൈവകാരുണ്യവും പാപമോചനവും അനുരഞ്ജിതമായ ഒരു ജീവിത ശൈലിയിലേക്ക് പകർന്നാടുന്നവർ. ഈ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ് സഭ, എക്ലേസിയ എന്നൊരു പദം 4 സുവിശേഷങ്ങളിലും കടന്നു വരുന്നത് എന്ന ശ്രദ്ധേയമാണ്. ആയിക്കൂടി 2 പ്രാവശ്യം മാത്രം, മത്തായി 16:18. ഒറിജൻ പറയുന്നത് പോലെ സ്നേഹത്തിൻ്റെ കടം അത് സ്ഥായിയാണ്, പെർമനൻ്റ്. അതൊരിക്കലും വീട്ടി തീർക്കാനാകില്ല. ഓരോ ദിവസവും നാം അടച്ചു തീർത്താലും അത് വീണ്ടും ബാക്കിയാണ്.